ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ബ്ലഡ് വർംസ് എന്താണ് ബ്ലഡ് വർംസ് എന്നതിനെ കുറിച്ചാണ്. ബ്ലഡ് വർംസ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫിഷുകൾക്കൊക്കെ ലൈവ് ഫീഡായിട്ട് കൊടുക്കാൻ പറ്റിയ ഒന്ന് തന്നെയാണ് നമ്മുടെ ബ്ലഡ് വർംസ്. മൊയ്ന പോലെ തന്നെയാണ്. അപ്പോൾ അത് എവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊയ്ന ഉണ്ടാക്കിയ ടാങ്കിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ് എനിക്കിത് ഇത്രയും ക്വാണ്ടിറ്റി. അപ്പോൾ ഇതിനെ കൾച്ചർ ചെയ്യാവുന്നതാണ് ഞാനിതിനെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് തന്നെ കൊടുത്തിട്ട് കൾച്ചർ ചെയ്ത് കഴിഞ്ഞാൽ എന്താകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഗ്ലാസ്സിലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൾച്ചർ ചെയ്തിട്ട് എങ്ങനെ സക്സസ് ആകുമോ അതെന്ന് നോക്കാനുണ്ട്. ബ്ലഡ് വർംസ് ഫിഷുകൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ്. അപ്പോൾ ഇത് കളക്ട് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ബ്രീഡിങ് ഫിഷുകൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും. ഹെൽത്തി ആയിട്ട് ഫിഷ് നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. നിറയെ കുഞ്ഞുങ്ങൾ നമുക്ക് കുഞ്ഞുങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാണ് നമ്മൾ ലൈഫ് ഫിഷ് ഫീഡ് ചെയ്യണത്. പിന്നെ അതിൻ്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റി കിട്ടും. അതിൻ്റെ ഫിഷിന് നല്ല ക്വാളിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ ലൈഫ് ഫിഷൊക്കെ കൊടുക്കുമ്പോൾ ഫിഷുകളൊക്കെ നല്ല ആക്റ്റീവായിരിക്കും. ലൈഫ് ഫുഡൊക്കെ നമ്മുടെ ഫിഷുകൾക്ക് കൊടുക്കുകയാണെങ്കിൽ അതിന് നിറയെ കാലം ആയുസ്സുണ്ടാവും. ഇത്രയൊക്കെ തന്നെയാണ് ഈ ബ്ലഡ് വർംസിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അത് കൾച്ചർ ചെയ്തിട്ട് നമ്മൾ ഒരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.